നമസ്കാരം. ഏറ്റവും നിർണായകമായ ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യ ചുവടുവെക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് വകുപ്പ്, അതായത് പ്രതിരോധ മേഖലയിൽ വലിയ തോതിൽ ഗവേഷണ സംഭവങ്ങളുടെ ഒരു തുടർ പരമ്പരയായി ഒട്ടനവധി സാങ്കേതിക വകുപ്പുകളുടെ വിജയമാണ് ഇപ്പോൾ കൈവരിക്കാൻ ശ്രമിക്കുന്നത്. K4 പിന്നാലെ 5000 കിലോമീറ്റർ പരിധിയുള്ള ശത്രു രാജ്യങ്ങളെ കീഴ്പ്പെടുത്താൻ കെൽപ്പുള്ള നൂതന മിസൈൽ നിർമ്മിക്കാൻ ഇന്ത്യ ഒരുങ്ങുമ്പോൾ അതിൻ്റെ ഔദ്യോഗിക പൂർത്തീകരണത്തിന് വേണ്ടി പ്രധാനമന്ത്രിയുടെ ഒപ്പുകൂടി ലഭിച്ചാൽ മതി എന്നുള്ള ഒരു നിർണായക തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ആഫ്രിക്കയും യൂറോപ്പും അതോടൊപ്പം തന്നെ ദക്ഷിണ ചൈനയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, പസഫിക് മേഖലകൾ, ഇതൊക്കെ ഈ മിസൈലിൻ്റെ റേഞ്ച് പരിധിയിൽ വരുന്നതാണ്. ഏറ്റവും നിർണായകം ദക്ഷിണ ചൈന തന്നെയാണ്. മാത്രമല്ല, ഈ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ ഇന്ത്യ ലോകത്ത് തന്നെ സൈനിക, പ്രത്യേകിച്ചും പ്രതിരോധ മേഖലയിൽ വലിയ ശക്തിയായി മാറും. ഒന്നാമതെത്താൻ വേണ്ടിയുള്ള ഇന്ത്യയുടെ പ്രയാണം തുടരുകയാണ് എന്നുള്ള നിർണായക അഭിപ്രായ പ്രകടനത്തിന് ശേഷം ഇന്ത്യ ഒട്ടനവധി നൂതന പരീക്ഷണങ്ങൾ, പ്രത്യേകിച്ചും ഒട്ടനവധി രാജ്യങ്ങളുമായി പ്രതിരോധ മേഖലയിൽ വിദേശ വ്യാപാരം ഉൾപ്പെടെ നടത്താൻ ശ്രമിക്കുന്നതിൻ്റെ വേളയിൽ ഈ ഒരു പുതിയ കാൽവെപ്പ് വലിയ ചുവടുകൾ തന്നെയാണ് ഇന്ത്യ എന്ന മാതൃരാജ്യത്തിന് നേടിക്കൊടുക്കുന്നത്. മാത്രമല്ല, K4 വിജയ കുതിപ്പ് തന്നെയായിരിക്കും ഇതിലും ഇതിൻ്റെയും ഏറ്റവും വലിയ ഉത്തേജനം എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അടുത്തിടെ വിക്ഷേപിച്ച് വിജയിച്ച സംരംഭമായിരുന്നു K4 ശേഷി. ആ ശേഷിയുടെ കൂടി, അതായത് ആ മിസൈലിൻ്റെ ശേഷി അതിനേക്കാളും അതിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു സംവിധാനം തന്നെയാണ് പുതിയ മിസൈലിന് ഉള്ളത്. 3500 കിലോമീറ്റർ ആയിരുന്നു K4 ദൂരപരിധി എങ്കിൽ, റേഞ്ച് എങ്കിൽ, ഇതിന് 5000 കിലോമീറ്റർ റേഞ്ച് പരിധി ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അരിഹന്ത് വിഭാഗത്തിൽപ്പെട്ട അന്തർവാഹിനിയിലാണ് K4 ഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം വന്നത്. എന്നാൽ ഇപ്പോൾ 5000 കിലോമീറ്റർ പരിധിയുള്ള മിസൈൽ നിർമ്മാണം ആരംഭിക്കാൻ സർക്കാരിൻ്റെ അവസാന നിർദ്ദേശം കാത്തിരിക്കുകയാണ് DRDO. ഇതിനുള്ള സാങ്കേതിക വിദ്യ നേരത്തെ തന്നെ ഇന്ത്യയുടെ കയ്യിലുണ്ട് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ, അതും ഇനി പ്രധാനമന്ത്രിയുടെ നിർണായകമായ ആ തീരുമാനത്തിന് ശേഷം ഇതിൻ്റെ ഔദ്യോഗിക സജ്ജീകരണങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, അസംബ്ലിംഗ് ഉൾപ്പെടെ നടക്കുമ്പോൾ ഇന്ത്യ മറ്റൊരു ചുവടുവെപ്പ് കൂടി സൈനിക രംഗത്ത്, പ്രത്യേകിച്ചും പ്രതിരോധ രംഗത്ത് കാഴ്ചവെക്കും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. 5000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ സാധിക്കുന്ന, കരയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന Agni-5 ഇന്ത്യയ്ക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. ഇത് പരീക്ഷണങ്ങൾക്ക് ശേഷം തന്നെ സൈന്യത്തിൻ്റെ ഭാഗമായി മാറിക്കഴിയുന്നു. K4 നാവികസേനയുടെ ഭാഗമായതിനാൽ അത് അരിഹന്ത് ക്ലാസ് അന്തർവാഹിനിയുമായി സംയോജിപ്പിക്കും. ഇതിനുശേഷമാണ് 5000 കിലോമീറ്റർ അന്തർവാഹിനി മിസൈൽ നിർമ്മാണം പൂർത്തീകരിച്ചാൽ ഈ ആയുധം കയ്യിലുള്ള അമേരിക്കയും റഷ്യയും അതോടൊപ്പം തന്നെ ചൈനയുടെയും കൂട്ടത്തിൽ, ആ ഗണത്തിൽ ഇന്ത്യ പെടും എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നത്. K4 പിന്നാലെയുള്ള ഈ സൈനിക വിക്ഷേപണം, പ്രത്യേകിച്ചും ഈ ഒരു മിസൈൽ വിക്ഷേപണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇന്ത്യ ഒരു പടി മുന്നേ കടന്നുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളെക്കാളും ശ്രേഷ്ഠത കൈവരിക്കാൻ കഴിയും. കാരണം ഒട്ടനവധി വികസിത രാജ്യങ്ങളുമായി വ്യാപാര ഇടപെടൽ കൂടി നടത്തുമ്പോൾ അത് വലിയ തോതിൽ ആശയവിനിമയവും അതോടൊപ്പം സഹകരണവും വർദ്ധിപ്പിക്കാൻ കഴിയും എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തിലേക്ക് ഇന്ത്യ എത്തിച്ചേരുകയാണ്. ന്യൂസ് ഡെസ്ക്, മരളി വാർത്ത.